ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വാക്വം ക്ലീനറെ പറ്റിയിട്ടാണ് പരിചയപ്പെടുന്നത്. വാക്വം ക്ലീനർ പല ടൈപ്പ് വാക്വം ക്ലീനേഴ്സ് ഉണ്ട്. മെയിനായിട്ട് 2 ടൈപ്പാണുള്ളത്. അത് വെറ്റ് ആൻഡ് ഡ്രൈ എന്ന് പറയും ഒരു മോഡൽ. അടുത്ത മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ മാത്രമായിട്ട് എടുക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയാനായിട്ട് ഏറ്റവും വലുത് അതിൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളവും വലിക്കാം, പൊടിയും വലിക്കാം. മറ്റുള്ള വാക്വം ക്ലീനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടി മാത്രം വലിക്കാം. ആ വാക്വം ക്ലീനർ നമുക്ക് കാണാം. അതിനകത്ത് തന്നെ ഹെവി ടൈപ്പും ലൈറ്റ് ടൈപ്പും അങ്ങനെ ഒരുപാട് മോഡൽ വാക്വം ക്ലീനേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് കമ്പനിയുടെ വരുന്നുണ്ട്. ഇതിനകത്ത് പലതിനും പിന്നീട് ആഫ്റ്റർ സർവീസ് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പിന്നീട് കാണാറുണ്ട്. അപ്പോൾ ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ അതിന് ആഫ്റ്റർ സെയിൽ സർവീസ് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ അന്വേഷിക്കുക. കൂടുതലും ഇൻഡസ്ട്രിയൽ വാക്വം ക്ലീനേഴ്സ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഡൊമസ്റ്റിക് വാക്വം ക്ലീനേഴ്സ് നമുക്ക് കുറവാണ്. കൂടുതലും നമ്മൾ വെറ്റ് ആൻഡ് ഡ്രൈ ആണ് കൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്. ചില കമ്പനികൾക്ക് നമുക്ക് വെറ്റ് ആൻഡ് ഡ്രൈയും അതുപോലെ തന്നെ ഡ്രൈ മാത്രം ചെയ്യുന്ന വാക്വം ക്ലീനേഴ്സ് നമുക്കുണ്ട്. അതിൻ്റെ ചില മോഡലുകൾ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിൽ പരിചയപ്പെടാം. ഈ വാക്വം ക്ലീനർ നമുക്ക് ഡ്രൈ മാത്രം, പൊടി മാത്രം വലിക്കാൻ പറ്റുന്ന ഒരു വാക്വം ക്ലീനറാണ്. വളരെ ചെറുതാണ്, പക്ഷേ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണിത്. നല്ല സക്കിംഗ് ഉണ്ട്. ഇതിന് ഒരുപാട് ആക്സസറീസ് ഉണ്ട്. ആക്സസറീസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് ഒരുപാട് ആക്സസറീസ് ഉള്ള ഒരു മോഡലാണ്. വളരെ കോമ്പാക്റ്റ് ആണ്. വീടിൻ്റെ ഉള്ളിൽ, കാറിൻ്റെ ഉള്ളിൽ ഒക്കെ പൊടി വലിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. പിന്നെ ആക്സസറീസ് ഉണ്ട്. നമുക്ക് പൈപ്പും സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് തുറക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതാണ് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ. ഇത് തുറന്നു കഴിഞ്ഞാൽ പൊടിയെടുത്ത് നമുക്ക് പുറത്ത് കളയാൻ പറ്റും. ഡൊമസ്റ്റിക്കിൽ വീട്ടിനുള്ളിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ലൊരു മോഡലാണ്. ഈ മോഡൽ ഐബെല്ലിൻ്റേതാണ്. ഇതും പൊടി മാത്രം എടുക്കാനുള്ളതാണ്. വെറ്റ് ഇല്ല, അതിന് ഡ്രൈ മാത്രമേ ഉള്ളൂ. ഇതിനകത്തേക്ക് നമുക്ക് പൊടി വന്ന് കയറും. ഇത് പല മോഡൽ, പല ഷേപ്പിൽ, പല കമ്പനിക്ക് സാധനങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് കോഡ് വയർ ചുറ്റി വയ്ക്കാനുള്ള, അതായത് നമ്മൾ വലിക്കുന്ന വയർ ചുറ്റി വയ്ക്കാനുള്ള ഓപ്ഷനോടെ ഈ മോഡലിനകത്തുണ്ട്. നമ്മൾ കോഡ് വയർ പുറത്തേക്ക് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ സ്പ്രിങ്ങിൽ നമുക്ക് ലോഡായിട്ട് അകത്തേക്ക് കയറി പൊക്കോളും. അങ്ങനെ ഒരു സംവിധാനം ഇതിനുണ്ട്. ഇതാണ് എൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. പൊടി നമുക്ക് ഇതിനകത്ത് നിന്ന് എടുത്ത് പുറത്ത് കളയാനുള്ള സംവിധാനമുണ്ട്. ഇനി കാണുന്ന ഈ മോഡലുകളെല്ലാം തന്നെ നമുക്ക് വെറ്റ് ആൻഡ് ഡ്രൈ മോഡലുകളാണ്. എല്ലാം ഹെവിയാണ്. നമുക്ക് ഡൊമസ്റ്റിക്കലി യൂസ് ചെയ്യാം, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. പല കമ്പനിയുടെ നമുക്കുണ്ട്. ഹിറ്റാച്ചി ഉണ്ട്, ഗ്ലോബലുണ്ട്, മെറ്റാബോ ഉണ്ട്, ടോട്ടലുണ്ട്. അങ്ങനെ പല ബ്രാൻഡുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പോളിമാക് ഉണ്ട്. അങ്ങനെ പല ബ്രാൻഡിൻ്റെ വാക്വം ക്ലീനേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിനകത്തെല്ലാം നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ചിലതിൻ്റെ ബോഡി വരുന്നത് സ്റ്റീൽ ബോഡിയാണ് വരുന്നത്. ഈ ബോഡി സ്റ്റീലാണ്, ചിലതിന് പ്ലാസ്റ്റിക്കാണ് വരുന്നത്. ഇതിനകത്തെല്ലാം മോട്ടർ നല്ല പവർഫുൾ മോട്ടറാണ് വരുന്നത്. സാധാരണ 1000-1200 വാട്ട്സൊക്കെ ഒരു മോട്ടർ വാട്ട്സ് വരാറുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, നോർമലി ഇങ്ങനെ 2 ക്ലിപ്പായിരിക്കും വരിക. സാധാരണ മെഷീൻ തുറക്കുമ്പോൾ തന്നെ ഇതിനകത്തൊരു ഫിൽറ്റർ ഇവിടെ ഉണ്ടാവും. ചില കമ്പനികൾക്ക് ഈ ഫിൽറ്റർ ആയിരിക്കും. ഇതിന് സ്പോഞ്ചാണ് വരുന്നത്. ചിലതിന് ഇവിടെ ഒരു പേപ്പർ ഫിൽറ്റർ വരാറുണ്ട്. അതുപോലെ ചില കമ്പനികൾക്ക് മാത്രം, എല്ലാ കമ്പനിക്കും ഇങ്ങനത്തെ ബാഗ് വരാറില്ല. ഡസ്റ്റ് മോട്ടറിനുള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു ബാഗാണിത്. അത് എല്ലാ കമ്പനിക്കും വരാറില്ല, ചില കമ്പനിക്ക് മാത്രമേ വരാറുള്ളൂ. പിന്നെ അതിനുള്ളിൽ സാധാരണ എല്ലാ കമ്പനിക്കും ഒരുപാട് ആക്സസറീസ് ഇതിൻ്റെ കൂടെ തന്നെ വരാറുണ്ട്. ഓസ്, അത് സക്ക് ചെയ്യാനുള്ള പല ടൈപ്പ് ആക്സസറീസ്, സോഫയുടെ ഉള്ളിൽ നിന്ന് വലിക്കാനുള്ളത്, ഗ്യാപ്പിൽ നിന്ന് വലിക്കാനുള്ളത്, അതുപോലെ പൊടി വണ്ടിക്കുള്ളിൽ നിന്ന് വലിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല ടൈപ്പ് ആക്സസറീസ് കമ്പനികൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ കാണുന്ന ഈ വാക്വം ക്ലീനേഴ്സ് നോക്ക്. ഇത് ഒരു ഹെവി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഹെവി ഡ്യൂട്ടിയാണ്. കാരണം ഇതിനകത്ത് 3 സ്വിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മെഷീനകത്ത് 3 മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ഇൻറ്റീരിയൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, കാറിൻ്റെയൊക്കെ അപ്പോൾസ്റ്ററി ക്ലീനിങ്, കാറിൻ്റെ ഇൻറ്റീരിയർ ക്ലീനിങ്, അങ്ങനെ ഇൻറ്റീരിയൽ വർക്കുകൾ ചെയ്യുന്ന ആളുകൾ, അതുപോലെ പള്ളി, മോസ്ക്, അമ്പലങ്ങൾ, അങ്ങനെ വലിയ ഹെവി ആപ്ലിക്കേഷനുകളെല്ലാം യൂസ് ചെയ്യുന്ന മെഷീനാണിത്. ഇതിനകത്ത് 3 മോട്ടറുണ്ട്. 1000 വാട്ട്സിന് 3 മോട്ടറാണിത്. ഇത് 3 മോട്ടർ നമുക്ക് 1 മോട്ടറായിട്ടും 2 മോട്ടറായിട്ടും 3 മോട്ടറായിട്ടും അറ്റ് എ ടൈം ഒരെണ്ണമായിട്ടും 2 മൂന്നെണ്ണമായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെയധികം സെക്ഷൻ കപ്പാസിറ്റി ഉണ്ട്. 80 ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ല ഹെവി ആയിട്ടുള്ള ഫിൽറ്റർ ഇതിനകത്തുണ്ട്. അതുപോലെ ടാങ്കിൻ്റെ വലുപ്പവും നിങ്ങൾക്ക് കാണാം. 80 ലിറ്റർ വെറ്റ് ആൻഡ് ഡ്രൈ ആണ്. വെള്ളം ഒഴിച്ച് പൊടിയും പിടിക്കാൻ പറ്റുന്ന വാക്വം ക്ലീനറാണിത്. ഇത് നമുക്ക് സർവീസും സ്പെയറും എല്ലാം കിട്ടുന്ന ഒരു മോഡലാണ്. ജാക്സ് എന്ന കമ്പനിയുടെ പേര്. വളരെ നല്ലൊരു മോഡലാണ്. നമുക്ക് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷനുകൾക്ക്, അതായത് എന്തെങ്കിലും സർവീസ് സെൻ്ററുകളൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ കാർ വാഷിംഗ് യൂണിറ്റുകൾ, സർവീസ് സെൻ്ററുകൾ അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു മോഡലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഈ വാക്വം ക്ലീനേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ തുടർന്നും ഈ ഇൻഫർമേഷൻസ് കിട്ടുന്നതായിട്ട് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ഐക്കൺ ഞെക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.